അപ്പം നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് മത്തി വറുത്ത് നല്ല അടിപൊളി നല്ല കുരുമുളക് കുരുമുളക് പൊടി പച്ചക്കുരുമുളക് ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നമ്മൾ അടിപൊളിയായിട്ട് മത്തി ഉണ്ടാക്കാൻ പോകുന്നത്. പിന്നെ ഇതിൽ കാന്താരി അരച്ച് ഇതെല്ലാം കൂടെ ചേർത്തിട്ടാണ് നമ്മൾ മത്തി ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് നോക്കാം അല്ലേ. അപ്പം നമ്മുടെ പച്ചക്കുരുമുളകും അടുത്ത് കാണിക്കട്ടെ, കാന്താരിയും കൂടെ നമ്മൾ ഇടിക്കാൻ പോവാണ് കേട്ടോ. ഇടിച്ച് ഇടിയനാണ് ഇവിടെ ഇരിക്കുന്നത്. ഇടിയൻ അച്ഛനെയാണ് കേട്ടോ ദൗത്യ ഏൽപ്പിച്ചിരിക്കുന്നത്. ഓ നമ്മളകത്ത് വെട്ടമില്ലാത്തത് കൊണ്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. കണ്ണിലൊന്നും തെറിക്കരുത് കേട്ടോ. കണ്ണിൽ തെറിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഇന്നാളൊരു പ്രാവശ്യം തെറിച്ചാണ് ഇങ്ങനെ ഇടിച്ചപ്പോൾ. അയ്യോ അത് കുരുമുളക് തന്നെയാണ് കുഴപ്പമില്ല, അതിൻ്റെ കൂടെ കാന്താരി കൂടെ ആയപ്പോഴത്തേക്ക് നല്ല സുഖമല്ലേ. എന്താണ് നിങ്ങളിത് അച്ഛനെ കൊണ്ട് ചെയ്യിക്കുന്നത് എന്ന് ചോദിക്കായിരിക്കും, ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ടാണ് അല്ലേ, അല്ലെങ്കിൽ നോമാണ് ചെയ്യുന്നത്. എനിക്കിത് ഇടിക്കണമെങ്കിൽ 2 മണിക്കൂർ വേണം. എന്തൊന്നും ഉണ്ടാകും, അതിൽ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നതുകൊണ്ടാണ് ഒന്നും ഉണ്ടാകും. മതി മതി ചേച്ചാ മതി, ഇതിൻ്റെ ഗ്യാസ് പുറത്തേക്ക് വരുന്നു. മതിന്നേ കാണിച്ചേ, അത് മതി. ഞാൻ സ്പൂൺ എടുത്തോണ്ട് വരാം. നമ്മളിത് ഇടാൻ പോവാണ്. അത് രണ്ടും ഇട്ടു. നമ്മളിടാൻ പോകുന്നത് ഇടാൻ പോകുന്നത് കുരുമുളക് പൊടിയാണ് കേട്ടോ. പിന്നെ തുള്ളി മഞ്ഞൾപ്പൊടി കേട്ടോ. ഇനി ഉപ്പും കൂടെ ചേർത്ത് നമ്മളിത് മിക്സ് ചെയ്യും. ഓക്കെ ഇത് ഉപ്പ് കലക്കിയതാണ് കേട്ടോ. ഞാൻ വെള്ളത്തിൽ പിടിക്കാൻ എളുപ്പമുണ്ട്. ചേർത്ത് മത്തി കുത്തി വെച്ചാൽ തന്നെ ഇത് കുറച്ചൊരു 10 മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് ഇതെല്ലാം പിടിക്കുവാണെങ്കിൽ വേവിക്കുമ്പോൾ അതായത് വറക്കുമ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഇപ്പോഴേ എടുത്ത് വറുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കുമല്ലേ ചെയ്യുന്നത്. പക്ഷെ നമ്മൾ നേരത്തെ ചെയ്തോണ്ട് പച്ചക്കുരുമുളകൊന്നും എടുത്തില്ലായിരുന്നതാ. അതിൻ്റെ ഒരു ടേസ്റ്റൊക്കെ വരുമ്പോൾ നല്ലതാണ് കേട്ടോ. ഇനി ഇത് വറുത്തെടുക്കാം നമുക്ക്. ഓക്കെ ഉണ്ടായിക്കോട്ടെ. മത്തി ഇതാണ്ടേ എണ്ണയ്ക്കകത്തേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇട്ട് തീർന്നിട്ടില്ല. നമ്മുടെ ഇവിടെ മറ്റേ പാനില്ല കേട്ടോ, പാനിന് പകരം നമ്മൾ ചീച്ചട്ടിക്കകത്താണ് ഇടുന്നത്. എന്തിനേക്ക് ഇട്ട് വെച്ചാൽ മതി കേട്ടോ അല്ലേ, അത്രേ ഉള്ളൂ. നമ്മൾ കുറച്ചായിട്ടിരിക്കുന്നത്, ഇനി നമുക്കിതൊന്ന് ചുറ്റിച്ച് കൊടുക്കാം. ഒന്നും കൂടി വറക്കാനുള്ളതുണ്ട് കേട്ടോ. നമുക്ക് ഇതിൻ്റെ സ്ഥലമില്ലാത്തതുകൊണ്ട് ഞാൻ അത്ര ഇടുന്നില്ല. പിന്നെ നമ്മുടെ മത്തി ഇവിടെ കിടന്ന്
സെറ്റാവട്ടെ. നമ്മുടെ മത്തി ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, നമ്മൾ ചേർത്ത പോലെയൊക്കെ സാധനങ്ങളൊക്കെ ഇട്ട്. അപ്പം ഇനി ഇത് കഴിക്കണം, പുതിയതായിട്ട് വയ്യ. അപ്പം ഓക്കേ.